ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സഫി സ്പൂൺസ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ചിക്കനും ബ്രെഡും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിറ്റുകൾ കൊണ്ട് തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും സ്നാക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണെങ്കിൽ പോലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാമെന്നൊന്ന് കണ്ടു നോക്കിയിട്ട് വരാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഒരു റെഡ് കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനടുത്തുള്ള ആ ഒരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എങ്കിലേ നമ്മൾ ഫ്യൂച്ചറിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി വീഡിയോ എങ്ങനെയെന്ന് കണ്ടു നോക്കാം. ഇൻഗ്രീഡിയൻസ് ആദ്യമായിട്ട് ഒരു 6 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 6 ക്യാരറ്റിൻ്റെ സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ബ്രെഡിൻ്റെ നീളത്തിൽ തന്നെയാണ് ഈ ഓരോ സ്ലൈസസ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു 6 ക്യാരറ്റ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇനി കുക്കുംബർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ കുക്കുംബറും ഇതേപോലെ തന്നെ നീളനെ കട്ട് ചെയ്ത് ഒരു 6 പീസ് എടുക്കുക. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ചിക്കനാണ്. ചിക്കൻ ഒരു 6 പീസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഈ ബ്രെഡിൻ്റെ അതേ ലെങ്ത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മളിവിടെ മസാല പറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മസാലയിൽ നമ്മൾ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് റെഡ് ചില്ലി പൗഡർ ഒരു 1 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ടർമറിക് പൗഡർ 1/2 ടീസ്പൂൺ, ഗരം മസാല പൗഡർ 1/2 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 പിഞ്ച് കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ വിനീഗർ. ഇതെല്ലാം ചേർത്തങ്ങായിട്ട് നല്ലപോലെ മസാല പറ്റി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ആണിത്. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിൽ മേലെ ആയി ഇത് മാരിനേഷന് മാറ്റി വെച്ചിരിക്കുന്നു. പിന്നെ വേണ്ടത് മയോണൈസ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോം മെയ്ഡ് മയോണൈസ് വേണമെങ്കിലും ഇതിനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ബ്രെഡിനെ ഒന്ന് ഇഡ്ഡലി തട്ടിലിട്ടിട്ടോ മറ്റോ ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ വല്ലാതെ ആവി കയറാനും പാടില്ല, എങ്കിലോ ഈ ബ്രെഡ് അത്യാവശ്യം സോഫ്റ്റായിട്ട് വരികയും വേണം. ആ രീതിയിൽ നമുക്കിതിനെ ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് ഈ ബ്രെഡിൻ്റെ സൈഡ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടാണ് ആവി കയറ്റിയെടുക്കേണ്ടത്. അതിനൊപ്പം തന്നെ നമുക്ക് ഈ ചിക്കൻ പീസസിനെ ഓയിൽ യൂസ് ചെയ്തതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. ചൂടായി വന്ന പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ പീസസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് സമയം എടുത്ത് സ്റ്റീം ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. അതിനുശേഷം നമുക്കിതിനെ ഓരോന്നിനായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ കോണോട് കോൺ ചേർത്താണ് നല്ലോണം പരത്തിയെടുക്കേണ്ടത്. ബ്രെഡ് സ്ലൈസ് ആയിട്ട് ഇതിൽ നിന്ന് എടുക്കണം. അപ്പോൾ ആദ്യം ഒരു ബ്രെഡ് സ്ലൈസ് എടുക്കുക. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം മയോനൈസ് പരട്ടി കൊടുക്കാം. ഒരു പീസ് ക്യാരറ്റും അതുപോലെ തന്നെ 1 പീസ് ചിക്കനും വെച്ച് കൊടുക്കുക. ശേഷം ഇതിനെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതങ്ങനെ ഒന്ന് ഒട്ടിക്കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളം തേച്ചൊന്ന് പേസ്റ്റ് ചെയ്യാം. ഇപ്പോൾ മയനൈസിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് അല്ലാതെ തന്നെ ഇങ്ങനെ ഒന്ന് പേസ്റ്റായി കിട്ടിക്കോളും. ഓരോന്നും ചെയ്തെടുക്കാം.
ഇതിലേക്ക് അല്പം നമുക്ക് ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്താൽ മതിയാവും. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ സ്നാക്സ് ആയിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ ഈ സൈഡൊക്കെ ഒന്ന് തിരിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാനായിട്ട്.